ജോർജ് കഴിക്കച്ചാലിൽ അച്ഛൻ. പൗരോഹിത്യത്തിന്റെ അപരിമേയമായ കൃപാവരത്താൽ ഒരു നാടിനെ മുഴുവൻ സമഗ്ര വികസനത്തിലേക്ക് ആനയിക്കാൻ കഴിഞ്ഞ വന്യ വ്യക്തിയാണ് യശശരീരനായ ജോർജ് കഴിക്കച്ചാലിൽ അച്ഛൻ. വയനാട്ടിലെ കുടിയേറ്റ ജനതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹം 1951 വൈദികനായി. അദ്ദേഹം സേവനത്തിന്റെ പടവുകൾ കണ്ടെത്തിയത് വയനാടൻ മലമടക്കുകളിലാണ്. കോഴിക്കോട് രൂപതയിൽപ്പെട്ട മാനന്തവാടി അമലോത്ഭവ മാതാ ദേവാലയത്തിലെ സിയാറോ അച്ഛനോടൊപ്പം ജോലി ആരംഭിച്ചതാണ് കർമ്മപദത്തിൽ മാനന്തവാടി ഇത്രയേറെ ഉൾപ്പെടാനിടയാക്കിയത്. 1954 തലശ്ശേരി രൂപതയിൽ ചേർന്ന കഴിക്കച്ചാലിലച്ഛൻ 1954 സെപ്റ്റംബർ 8 സ്ഥാപിച്ച കണിയാരം പള്ളിയുടെ പ്രഥമ വികാരിയായി വള്ളപ്പള്ളി പിതാവിനാൽ നിയമിതനായി. മാനന്തവാടി രൂപതയുടെ ഭദ്രാസന പള്ളിയുടെ പ്രാരംഭം 1955 ഷെഡ് കെട്ടിയർപ്പിച്ച ഒരു വിശുദ്ധ ബലിയോടെയാണ്. കണിയാരം ALP സ്കൂൾ, ആരാധന സഭയുടെ ആദ്യ ഭവനം, സെന്റ് ജോസഫ് പ്രസ്, സെന്റ് ജോസഫ് ആശുപത്രി, മാനന്തവാടി രൂപതയുടെ ആസ്ഥാനം, പാസ്റ്ററൽ സെന്റർ, ബിഷപ്പ് ഹൗസ് എന്നിവിടങ്ങളിലെ സ്ഥലങ്ങൾ വാങ്ങുന്നതിനും സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും അച്ഛന്റെ നിസ്സീമമായ പ്രവർത്തനമുണ്ടായിരുന്നു. 1976 മെയ് മാസത്തിൽ ഒരിക്കൽ കൂടി അദ്ദേഹം വികാരിയായി കത്തീഡ്രൽ ദേവാലയത്തിൽ നിയമിതനായത് ഒരു അപൂർവതയാണ്. രോഗം തളർത്തിയെങ്കിലും ആ ഹൃദയം സ്പന്ദിച്ചിരുന്നത് നാടിന്റെയും ജനങ്ങളുടെയും നന്മയ്ക്കായിരുന്നു. 1979 സെപ്റ്റംബർ 19 നിത്യസമ്മാനത്തനായി അദ്ദേഹം വിളിക്കപ്പെട്ടു. അച്ഛൻ ചെയ്ത നന്മകളുടെ പിൻവെളിച്ചമായി അതിന്റെ സ്മരണയോടെ ഇന്നും ഫാദർ GKM ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക, നയിക്കുക എന്നീ ദൗത്യങ്ങൾ ക്രിസ്തുവിന്റെ കരങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ പുരോഹിതനായിരുന്നു ഫാദർ ജോർജ് കഴിക്കച്ചാലിൽ എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി കത്തീഡ്രൽ ദേവാലയം ഇന്നും അദ്ദേഹത്തിന്റെ സ്വർഗീയ മധ്യസ്ഥത്താൽ പ്രോജ്വലിച്ചു കൊണ്ടിരിക്കുന്നു. മാനന്തവാടി രൂപതയുടെ ചരിത്രം പരിശോധിച്ചാൽ കഴിക്കച്ചാലിൽ അച്ഛന്റെ നാമം പരാമർശിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നത് തന്നെ അദ്ദേഹത്തിന്റെ മഹത്തായ സേവനത്തിന്റെ ഉദാഹരണമാണ്. വയനാടിന്റെ, പ്രത്യേകിച്ച് മാനന്തവാടി രൂപതയുടെ നവോത്ഥാന ചരിത്രം വിദ്യാഭ്യാസ, ആരോഗ്യ, ആധ്യാത്മിക മേഖലകളിൽ കോറിയിടാൻ കണിയാരം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കഴിക്കച്ചാലിലച്ഛന് കഴിഞ്ഞു എന്നത് ഇടവക ഇന്നും സ്മരിക്കുന്ന കാര്യമാണ്. ജാതി, മത, വർണ്ണ, വർഗഭേദമില്ലാതെ ജനകീയ നേതാവായി അച്ഛനെ ഇന്നും ഓർത്തിരിക്കുന്നവർ അനവധിയാണ്.